ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നാച്ചുറൽ കുക്കിംഗ് വേൾഡിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കത്തിരിക്കയും മുരിങ്ങയ്ക്കയും വെച്ചിട്ടുള്ള ഒരു കൂട്ടാണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. അപ്പോൾ ഇനി അധികം ചേരുവകൾ ആവശ്യമില്ല, വളരെ സ്വാദാണ് കഴിക്കാൻ. അപ്പോൾ ഒരു ദിവസം ഇരുന്നാലൊന്നും കേടാവില്ല. അപ്പോൾ നമുക്ക് ഇതിന് വേണ്ടുന്ന ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മുരിങ്ങക്ക മുറിച്ച് വെച്ചിട്ടുണ്ട്, പിന്നെ ഒരു കത്തിരിക്ക നീളത്തിൽ അരിഞ്ഞത്, ഒരു വലിയ തക്കാളി അരിഞ്ഞത്, പിന്നെ ഒരു സവോള അരിഞ്ഞത്, ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു പത്തല്ലി വെളുത്തുള്ളി കട്ട് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത്രയും സാധനം വേണം. പിന്നെ ഇതിലേക്ക് ബാക്കി പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ സാമ്പാർ പൊടി, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി. അപ്പോൾ ഇത്രയും എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉലുവ, ഒരു ടീസ്പൂൺ കടുക്, കുറച്ച് ഉപ്പ്, ഒരു 3 ടീസ്പൂൺ ഓയില്, പിന്നെ ആവശ്യത്തിന് കറിവേപ്പില, ഒരു വറ്റൽമുളക് മുറിച്ചത്, പിന്നെ നമുക്ക് വാളംപുളി വളരെ ചെറിയ അളവിൽ ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ വളരെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ, തക്കാളിക്ക് ഓൾറെഡി പുളി ഉള്ളതുകൊണ്ട് തന്നെ. പിന്നെ ഇവിടെ 1 1/4 ഗ്ലാസ് വെള്ളം നമ്മൾ എടുത്തിട്ടുണ്ട്. ആവശ്യമാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ വെള്ളം എടുക്കാം. അപ്പോൾ ആദ്യമായിട്ട് ഒരു പാനിൽ ഇതുപോലെ ഒന്ന് അടുപ്പിൽ വെച്ച് കൊടുക്കുക. ആ പാൻ ഒന്ന് ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഓയിൽ കുറച്ചധികം ഒഴിച്ചാൽ ടേസ്റ്റ് കൂടും. ഇപ്പോൾ ഞാൻ വളരെ കുറച്ചേ ഉപയോഗിക്കുന്നുള്ളൂ. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു 1/2 ടീസ്പൂൺ ഉലുവ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്കിനി എടുത്തു വെച്ചിരിക്കുന്ന കടുക് കൂടെ ഇട്ട് കൊടുക്കുക. അപ്പം ഉലുവ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി കടുക് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ കടുക് ഒന്ന് പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. വറ്റൽമുളക് ഒന്ന് മൂത്ത് വരുമ്പോഴേക്കും നമ്മുടെ സവോള ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ നമ്മൾ സവോള ഒരുപാട് വഴറ്റേണ്ട ആവശ്യമില്ല. അപ്പോൾ അതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും കൂടെ നമുക്ക് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും ഇതൊന്ന് ജസ്റ്റ് വഴറ്റി കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു പച്ചമുളക് ആഡ് ചെയ്ത് കൊടുക്കാം. പച്ചമുളക് ഇട്ടിട്ട് വീണ്ടും ഒന്ന് വഴറ്റുക. ഇതിലേക്ക് ശകലം ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ മുരിങ്ങക്ക ഇട്ട് കൊടുക്കാം. മുരിങ്ങക്ക ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ ഇതിൽ തന്നെ നന്നായിട്ടെല്ലാം വഴന്ന് വരും. അതുകൊണ്ട് നമ്മൾ സവോള അധികം വഴറ്റേണ്ട ആവശ്യമില്ല. പിന്നെ നമുക്ക് നമ്മുടെ എടുത്തു വെച്ചിരിക്കുന്ന കത്തിരിക്കയും കൂടെ അതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് വഴറ്റിയെടുക്കാം. ഇപ്പോൾ അത് രണ്ടും വഴന്ന് വന്നിട്ടുണ്ട്, മുരിങ്ങയ്ക്കയും കത്തിരിക്കയും ഓൾറെഡി. അപ്പോൾ അതിലേക്ക് ഇനി ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തക്കാളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ഇപ്പോൾ തക്കാളി നന്നായിട്ട് വഴന്ന് വന്നിട്ടുണ്ട്. ഇപ്പോൾ അതെല്ലാം കൂടെ ഏകദേശം വരന്ന് വഴന്ന് വരുമ്പോൾ നമുക്കതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കറിവേപ്പില ഇട്ടിട്ട് വീണ്ടും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഇതെല്ലാം കൂടെ ഒന്ന് ഏകദേശം നന്നായിട്ട് ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. അപ്പോഴേക്കും ഇനി ഇതിലേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന എല്ലാ പൊടികളോടെ നമുക്ക് ഒരുമിച്ച് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ആ പൊടിയുടെയൊക്കെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ അടുക്കി പിടിക്കാതിരിക്കാൻ നോക്കുക, തീ വളരെ കുറച്ചിടുക ഈ സമയത്തൊക്കെ. എന്നിട്ട് നമുക്ക് ആ പൊടിയുടെ പച്ചമണം ഒന്ന് മാറുന്നവരെ ഒന്ന് വഴറ്റി കൊടുക്കാം. അപ്പോൾ ഇപ്പം പൊടിയുടെ പച്ചമണമൊക്കെ ഒന്ന് മാറി, ഒന്ന് മൂത്തൊക്കെ വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് എടുത്തു വെച്ചിരിക്കുന്ന പുളിവെള്ളം ഒഴിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ കുറച്ചും കൂടെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് വീണ്ടും ഇതെല്ലാം കൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഇതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് ഇനി എടുത്തു വെച്ചിരിക്കുന്ന നമ്മുടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. നമുക്ക് വെള്ളം കുറച്ച് അധികം, ഞാനിവിടെ 1 1/4 ഗ്ലാസോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമ്മുടെ വെള്ളം നന്നായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഈ സമയത്ത് നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് നോക്കാം. എന്നിട്ട് നമുക്കിത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു 10-15 മിനിറ്റ് ഇതൊന്ന് അടച്ചു വെച്ച് വേവിക്കണം. അത് ഒന്ന് പറ്റി വരണം, ഒന്ന് പറ്റിക്കുറുകി വരുമ്പോഴേക്കുമാണ് നമ്മുടെ കറി. ഇപ്പം നന്നായിട്ട് തിളച്ച് ഇനി ഒന്ന് പറ്റിക്കുറുകിയിട്ട് വരുമ്പോഴേക്കും നമ്മുടെ കറി നന്നായിട്ട് വെന്ത് വരും. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇതാ നമ്മുടെ കറി ഇതുപോലെ വെന്ത് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാവരും തയ്യാറാക്കി നോക്കണം. അപ്പോൾ ഇത് അടുത്ത ദിവസം ഇരുന്നാലും ഒന്നും കേടാകത്തില്ല, നമുക്ക് ഇത് കഴിക്കാം. അപ്പോൾ ഈ ഒരു കറി ഉണ്ടാക്കി നോക്കിയിട്ട് എല്ലാവരും അഭിപ്രായം അറിയിക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.